ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ സ്പൈസി ഗ്രേസി. ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് PDF ആണ്, ബീഫ് ഡ്രൈ ഫ്രൈ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉപ്പ്, കൊറിയാണ്ടർ, പിന്നെ ബ്ലാക്ക് പെപ്പർ, റെഡ് ചില്ലി, ക്യുമിൻ പൗഡർ, ഗരം മസാല, ടർമറിക് പൗഡർ, അങ്ങനെ എല്ലാ നമ്മൾ സൗത്ത് ഇന്ത്യനിലെ എല്ലാ മസാലകളും ഇട്ടിട്ടുണ്ട്, ജീര പൗഡർ. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ സൗത്ത് ഇന്ത്യൻ ഡിഷാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ മസാലകളല്ലാതെ പിന്നെ ഒരു കോൺഫ്ലവറാണ് ആഡ് ചെയ്യുന്നത്. അതൊന്ന് കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വിനെഗർ കൂടുതൽ വേണം. എപ്പോഴും വിനെഗർ ഒഴിച്ചാൽ നമ്മളൊരു പുളിരസം വേണം. അതിന് വിനെഗറും ലെമൺ ഉണ്ടെങ്കിൽ ലെമണും ആഡ് ചെയ്ത് രണ്ടും ആഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഒന്നുണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു എഗ്ഗും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. നോക്കി എല്ലാം നമ്മൾ സാധാ മസാല തന്നെ, അതെങ്ങനെ എല്ലാ മസാലകളും ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. റെഡ് ചില്ലി കുറച്ച് കളർ ഇട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഡ് ചില്ലി കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ട്. കാശ്മീരി ചില്ലി യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത ബീഫ് എങ്ങനെ ബോയിൽ ചെയ്യാന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അത് സോയാ സോസൊക്കെ ആഡ് ചെയ്തിട്ട് അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്ത ബീഫ് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നല്ല രീതിയിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. വല്ലാതെ ഇട്ടിട്ട് ജാമാക്കരുത്. കാരണം ഒന്നാമത്തെ അത് ബോയിലായതാണ്. അപ്പോൾ കൈ കൊണ്ട് ഇട്ടിട്ട് മറിച്ച് അങ്ങനെ മിക്സ് ചെയ്യണം. വല്ലാതെ ഇട്ട് മിക്സ് ചെയ്താൽ പൊടിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ മസാലയിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മസാല പിടിക്കണം. കുറച്ച് നേരം ഇരിക്കുന്നത് നല്ല, മസാല തേച്ചിട്ട് കുറച്ച് നേരം ഇരിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത കൊറിയാണ്ടർ, മല്ലിയില, അത് ചോയ്സാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അതുപോലെ നമ്മളെ കറി ലീവ്സ്, അത് നിർബന്ധമാണ്. വേപ്പിൻ്റെ ഇല, അത് നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലത് ഒന്നും പാടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് ഇടുമ്പോഴും അതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് നമ്മൾ അടച്ചു വെച്ചിട്ട് ചൂടാത്ത പാത്രത്തിലേക്ക് വെക്കുമ്പോഴും നമ്മൾ കറി ലീവ്സ് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ കൊറിയാണ്ടർ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കുക. കാരണം അത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഓയിൽ ഹീറ്റ് ആയിട്ടുണ്ട്. ഓയിൽ വല്ലാതെ ഹീറ്റ് ആവരുത്, പിന്നെ വല്ലാതെ കുക്കും ആവേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. കാരണം നമ്മൾ ഓൾറെഡി കുക്കാണ് ബീഫ്. അപ്പോൾ നമ്മൾ മസാല ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മതി. പിന്നെ ബീഫ് കുറച്ച് നേരം വെക്കുന്നത് നല്ലതായിരിക്കും. മസാല തേച്ചോ ഒരു 2 മണിക്കൂറോ, നമുക്ക് എത്ര ടൈം കിട്ടുന്ന അത്രയും ടൈം വെക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. ഓയിലിൽ ബീഫ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഒരു സ്ഥലത്ത് ഇട്ടാൽ തന്നെ കുറച്ച് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിടുക. അങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ എല്ലതും ഇടരുത്, ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ബീഫ് നമ്മൾ എല്ലാതും ഓയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി ഓയിലിൽ നിന്ന് തന്നെ പിരിക്കാൻ ശ്രദ്ധിക്കുക. ഓയിലിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് പിരിക്കാൻ പറ്റും. ഒരു സ്ഥലത്ത് ഞാൻ ഇടുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ഒരു സ്ഥലത്ത് ഇട്ടാൽ പിന്നെ അപ്പുറത്തെ സ്ഥലത്തായിരിക്കും ബീഫ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇപ്പോൾ ഓയിൽ വല്ലാതെ ഹീറ്റാവരുത്. പിന്നെ ഓയിൽ ഹീറ്റായാൽ വല്ല ക്യാബേജിൻ്റെ തോടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഓയിൽ ഹീറ്റ് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാം. അല്ലാതെ ഹീറ്റായാലും ഓയിൽ. അപ്പോൾ നമ്മളെ ബീഫ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഡ്രൈ റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം കളറ് അതിങ്ങനെ നമുക്കിങ്ങനെ ഓയിലിങ്ങനെ ഇട്ട് ഇതാക്കുമ്പോൾ തന്നെ ക്രിസ്പിയായി അറിയാൻ പറ്റുമല്ലോ. നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. കൊറിയാണ്ടർ ലീവ്സ്, അതുപോലെ റെഡ് ചില്ലി 1/2 ആക്കിയിട്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ട്രൈ ചെയ്താൽ വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് സംഭവം. ഞാൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിലേക്ക് കറി ലീവ്സ്, വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റൈനറിലേക്ക് മാറ്റി. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബീഫ് ഡ്രൈ ഫ്രൈ.
അപ്പോൾ ബീഫ് ബോയിൽ ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.